മെയിൻ സ്റ്റോപ്പുകളിൽ മാത്രമേ ട്രെയിൻ നിർത്താറുള്ളൂ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവരും ട്രെയിൻ നിർത്തി എല്ലാവരും ഇറങ്ങുന്നത്. ഇവിടെ പ്രത്യേകിച്ച് സ്റ്റോപ്പില്ല. ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സൈഡിൽ കണ്ട ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഹലോ മച്ചന്മാരെ, എല്ലാവരോടും ശ്രദ്ധിക്കുക. എൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവരും സാധിക്കും ഗൈസ്. അപ്പോൾ ഇന്നെന്താണ് ഞാൻ വീഡിയോസ് ആയിട്ട് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ ഞാനൊന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഹെവി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആ ട്രിപ്പിൻ്റെ തുടക്കമാണെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. എനിക്ക് പോണ വഴിയെ കാഴ്ചകളൊക്കെ കാണാൻ സമയമായിക്കൊണ്ടിരിക്കുന്നു. അനൂപ് അവിടെ കാത്തേക്കുണ്ട്. അനൂപ് ട്രിപ്പിന് വരുന്നില്ല, പക്ഷെ അവനാണ് എന്നെ പാലക്കാട് ഡ്രോപ്പ് ചെയ്യണേ. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങളിപ്പോൾ ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് നേരെ ഞാൻ നെന്മാറ പോകണം. നെന്മാറയിൽ നിന്ന് പാലക്കാട് നിന്ന് കോഴിക്കോട്, അവിടെ നിന്ന് പിന്നെ പോവുകയാണ്. ആ ട്രിപ്പിൻ്റെ അത് നിങ്ങൾ വഴിയേ അറിയാം എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എന്തായാലും ഇറങ്ങട്ടെ ഏട്ടാ മച്ചന്മാരെ. ഞാൻ എന്തായാലും നമ്മുടെ വണ്ടി എടുക്കണം. വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പോകുന്നു. അച്ഛനാണ് എന്നെ കൊണ്ടുവിടാൻ വരുന്നത്. എൻ്റെ ചേച്ചി അമ്മ ശരി പോയിട്ട് വരാം. അഭി ചേച്ചി ശരി പോണം. അവിടെ കുഞ്ഞാറ്റ എവിടെ? ശരി അപ്പോ ബൈ. അപ്പോൾ മച്ചന്മാരെ നമുക്കിനി നെന്മാറ എതിരെയാണ്. നമ്മുടെ മച്ചാൻ അനൂപ് അവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനൊന്ന് വിളിച്ചു നോക്കണം ആദ്യം. എന്നിട്ട് വേണം എനിക്ക് നേരെ പാലക്കാട് പോകാൻ. എന്നിട്ട് അവിടെ നിന്ന് വേണം കോഴിക്കോട്ടേക്ക് ട്രെയിൻ കയറാൻ. ബാക്കി നമുക്ക് വഴിയെ കണ്ടറിയാം കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പോൾ ശരി അനൂപേ ബൈ. ഗൈസ് നമ്മുടെ അനൂപ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ട്രിപ്പ് പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തു. അപ്പോൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ പാലക്കാട്ടിൽ നിന്ന് ജസ്റ്റ് ട്രെയിൻ കയറിയിട്ടുള്ളത്. ഇനി നേരെ കോഴിക്കോട് എത്തിയിട്ട് കാണാം കേട്ടോ. പാലക്കാട് വന്ന അനൂപ് എന്നെ കൊണ്ടുവിട്ട് ഗൈസ്. ഒന്നാമത് നമുക്ക് സമയമില്ല. അപ്പോൾ അങ്ങനെയെങ്കിലും ട്രെയിൻ കയറിയിട്ട് അവിടെ എത്തണം. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കാം. അങ്ങനെ മച്ചന്മാരെ നമ്മളിപ്പോൾ കോഴിക്കോട് എത്തിയിട്ടുള്ളത്. കോഴിക്കോട് ഇനിയിപ്പോൾ 1:30-2 മണിയായി. പോയി ഭക്ഷണം കഴിക്കണം. ഞാൻ കാലത്തൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പുറത്ത് പോകണം, കുറച്ച് ഭക്ഷണം കൂടെ കഴിക്കണം. പിന്നെ അവരെല്ലാവരും വരുന്നുണ്ട്. അവർ വന്നിട്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് നോക്കാട്ടോ. മച്ചന്മാരെ കോഴിക്കോട് ഇറങ്ങിയിട്ട് ഹോട്ടലൊന്നും കാണാനില്ല. കോഴിക്കോട് ഞാൻ ആദ്യമായിട്ട് ഇറങ്ങണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ വിശാലമായി കിടക്കുന്ന ഒരു റോഡാണ്, അല്ലാതെ ഒരു ഹോട്ടലൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ അത് തേടിക്കൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയി നോക്കാം. കോഴിക്കോട് ടൗണിലെ ഹോട്ടൽ എവിടെയാണെന്നൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണേ. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. അവിടെ എവിടെയെങ്കിലും നല്ലൊരു ഹോട്ടലുണ്ടെങ്കിൽ കയറി ഭക്ഷണം കഴിക്കണം. കാലത്ത് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് കാലത്ത് നേരത്തെ വന്നാണ് ഞാൻ. അവിടെ എത്തുമ്പോഴേക്ക് 5 മണിയായി. അവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്, പോയി കയറി നോക്കാം. മീൻ പൊരിച്ചാ എടുത്തു. മച്ചന്മാരെ നമ്മുടെ ആ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീണ്ടും റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് വരാം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ ഞങ്ങൾ ഇങ്ങോട്ട് ആ ട്രിപ്പ് എന്നുള്ള ഞങ്ങളുടെ ഇപ്പോൾ ഒരു 8-9 പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരും കൂടെ വരാനുണ്ട്. അവരൊക്കെ മലപ്പുറം ടീമാണ്. അവർക്ക് കോഴിക്കോട് നിന്ന് എളുപ്പം. അപ്പോൾ അവരെല്ലാവരും എത്തും. എന്നിട്ട് നമ്മൾ ട്രെയിനിൽ കയറി. എന്നിട്ട് എങ്ങോട്ടാണ് പോണ വഴിയിൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും ഞങ്ങൾ എവിടേക്കൊക്കെയാണ് പോണ്, എന്താ പരിപാടി എന്നല്ല. അപ്പോൾ നമുക്ക് അവരെത്തിയിട്ട് ഞാൻ അവരും കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ചിലപ്പോൾ ട്രെയിനും ഒന്ന് തിരക്കായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ കയറുന്നതായിരിക്കും, പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അവരാദ്യം വരട്ടെ. ഗേസ് നമ്മുടെ ബാച്ചിൽ കുറച്ച് പേര് അവിടെ നിന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഓരോരുത്തരായിട്ട് ഫില്ലാകാണ്ട് കുറച്ചുകൂടെ പേരും കൂടെ വരാനുണ്ട്. നമ്മുടെ ഉനൈസിക്ക, മനാഫിക്ക, നവാസ്, അംബ്രാസിൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ട്. പിന്നെ ഇനി കുറച്ച് പേര് 2-3 പേരും കൂടെ വരാനുണ്ട്. ബാക്കി നമുക്ക് വന്നിട്ട് അവരും കൂടെ പരിചയപ്പെടാട്ടാ. ഗേസ് ഇത് നമ്മുടെ റഫീഖ. ഹായ് ഹായ് പറയടാ, പറയ് പേര് പറയ്. ആഷിഖ്, അംബ്രാസാ നിങ്ങളുടെ പേര്? ഇത് അംബ്രാസിന്റെ കൂട്ടുകാരനാണ്. ആളെ എനിക്ക് പരിചയമില്ല. നമുക്ക് വഴിയെല്ലാം പിന്നെ പരിചയപ്പെടാം. നമ്മുടെ ഉനൈസൊക്കെ പിന്നെ കുറച്ച് പേരിനെയൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോസിൽ നേരത്തെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ മനാഫക്കിനെ കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ ഇത് നമ്മുടെ നവാസ്. എല്ലാവരും കുറച്ച് പേരിന് ഈ ഒരു 3-4-5 പേരിനെയൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോസിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഇനി മണാലി ട്രിപ്പ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അടിപൊളിയായി നമ്മൾ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിരിക്കും നിങ്ങളെ കണ്ടുകൊണ്ട് പോകാൻ പോണേ ഇനി. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ട്രെയിന് കാത്ത് നിൽക്കുകയാണ്. ഒരു 4:30-4:30ക്കാണ് ട്രെയിന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായി. അപ്പോൾ മച്ചന്മാരെ നമ്മളെ ട്രെയിനും വന്നു, ടിക്കറ്റൊക്കെ എടുത്തു, എല്ലാവരും കയറി ഇരുന്ന് സെറ്റായിക്കണേ. ഇനിയിപ്പോൾ കോഴിക്കോട് നിന്ന് നമ്മുടെ വണ്ടിയൊന്നും എടുത്താൽ മച്ചന്മാരെ നമ്മുടെ യാത്ര ഇവിടെ നിന്നാണ് തുടങ്ങാണ്. പോണ വിശേഷങ്ങളൊക്കെ കാണാൻ എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഹാപ്പിയാണ്, അടിച്ചുപൊളിയാണ്. ഇനി വഴിയിൽ അടിപൊളി കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മുടെ ഈ കേരളം കഴിയുന്നത് വരെയൊക്കെ നമ്മൾ കുറേ കണ്ട കാഴ്ചകളായിരിക്കും. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ എന്താ പറയുക അടിപൊളി നല്ല നല്ല കാഴ്ചകൾ വരും. അതൊക്കെ അപ്പോൾ മച്ചന്മാരെ കോഴിക്കോട് നമ്മുടെ വണ്ടി യാത്ര ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കിടിലൻ വീഡിയോസ് ആയിട്ട് ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. ഡെയിലി വീഡിയോസ് ഇടാനാണ് ശ്രമം. നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഞാൻ എന്തായാലും പരമാവധി ചെയ്തു നോക്കാം. എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും സീറ്റ് എടുക്കുന്നു. അതിൻ്റെ എല്ലാത്തിൻ്റെയും തിരക്കിലാട്ടാ.
മച്ചന്മാരെ നമ്മൾ കണ്ണൂരൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഇങ്ങോട്ട് വന്നിട്ട് അങ്ങ് ക്ലിയർ ആവുന്നുണ്ടോന്ന് അറിയില്ല. ഇപ്പൊ ഏതോ ഒരു സ്ഥലത്ത് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ സൂര്യനൊക്കെ അസ്തമിച്ചു തുടങ്ങിയിട്ട് ആകാശമൊന്നും ഒരു രക്ഷയില്ല, മതിയായതാണ്. ട്രെയിന് മെല്ലെ പോണേ. ഒരുപാട് നേരം ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇരുന്നൊന്ന് സെറ്റായി കഴിഞ്ഞുള്ളൂ. അപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ സ്ഥലമൊക്കെ അടിപൊളി. ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മച്ചന്മാരെ 7:30 എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടാണ്. കാരണം എല്ലാവരും കൊണ്ടുവന്ന ഫുഡാണ് നമ്മൾ ട്രെയിനിൽ നിന്ന് മേടിച്ചുള്ളത്. നാളെ മുതലേ ട്രെയിനിൽ നിന്ന് കഴിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും എന്താ ഫുഡിങ്ങിലാണ്. ഞാൻ വിശന്നപ്പോൾ വേഗം എടുത്ത് കഴിച്ച് നമ്മൾ. അപ്പോൾ എല്ലാവരും കിടന്നുറങ്ങി. നമുക്ക് നാളെ കാലത്ത് നേരം വെളുത്തിട്ട് പുറത്തത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഞങ്ങൾ ഇന്ന് മോർണിംഗ് ആയി. കാലത്ത് നേരത്തെ എണീറ്റ് എല്ലാവരും പല്ലൊക്കെ തെറ്റി ഫ്രഷായിട്ട് വിളിച്ച് തണുത്ത് പറിച്ച് വരുന്ന സമയമാണ്. ഞങ്ങൾക്ക് ഇവിടുത്തെ ഒരു പുറത്തത്തെ വ്യൂ ഞാൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണിച്ചു. എൻ്റെ ഫേസ് കണ്ടില്ലേ, ആകെ ഉറങ്ങിയിട്ട് ആകെ ശരിക്കും ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇവിടുത്തെ ഒരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ സ്ഥലം അവിടെ കോവിഡ് കഴിഞ്ഞു. സ്ഥലമല്ല അതൊക്കെയാണെന്ന് ക്ലിയർ ആയിട്ട് അറിയില്ല. ഞാൻ വ്യൂ കാണിച്ചു തരാം. അടിപൊളിയാണ്. ട്രെയിനിലേക്ക് ഞങ്ങൾ കിടക്കുമ്പോൾ ഒരു രക്ഷയില്ലാത്ത തണുപ്പ് എന്ന് പറഞ്ഞാൽ മതിയായ തണുപ്പാണ്. നല്ല കിടിലൻ തണുപ്പ്. ഇപ്പോഴെല്ലാം കയ്യെല്ലാം ഇങ്ങനെ മരവിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഫുള്ള് കോട ഇറങ്ങിയിട്ട് ഒന്നും കാണുന്നതാ. അതിലൂടെ ഇങ്ങനെ ട്രെയിന് പോയിക്കൊണ്ടിരിക്കണം. ഒരുപാട് നേരം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഐസാവും. നമ്മൾ മണാലി പോവാണെന്നൊക്കെ പറഞ്ഞാൽ മണാലിയിലെ തണുപ്പ് ഇതിനെയൊക്കെ വെച്ച് എത്രയോ ഡബിള് ട്രിപ്പിളും മടങ്ങായിരിക്കും. നമ്മളിനി അതൊക്കെ ആലോചിച്ചിട്ട് -10 ആണ്. അപ്പൊ ഇവിടുത്തെ വെച്ചിട്ടൊക്കെ എത്രയോ ഇതായിരിക്കും. ഇവിടെ തന്നെ അതാ കുത്തണേ. ഇവിടെ തന്നെ എല്ലാ എന്താ പറയാ തണുപ്പ് ഇങ്ങനെ കുത്തണം. ചിപ്പിൾ അതൊരു സ്റ്റേഷൻ എത്തി. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ. ഞങ്ങൾ എന്തായാലും ഇനി പോയി ഓരോ ചായ അടിക്കൽ എല്ലാവരും എണീറ്റ് ഒന്ന് ഫ്രഷായി മുഖം കഴുകി ഒന്ന് റെഡിയായി വരണുള്ളൂ. ഇനിയൊരു ചായയൊക്കെ അടിക്കട്ടെ. അതാ വൈകില്ലേ ഞാൻ മോനെ. വലിയ തിരക്കൊന്നുമില്ല. കമ്പിയിൽ പിടിക്കും ആഷിക്ക് നവാസ് എല്ലാവരും എത്തിയിട്ട് അവരുള്ള ചായ കുടിക്കാന്നുള്ള പ്രതീക്ഷ നമ്മൾ ചായക്കടയിൽ പോവാണ്. അവിടെ പോകുമ്പോഴേക്കും എടുക്കുമെന്ന് അറിയില്ല. ചമര അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് മതിയായ കോടമഞ്ഞും തണുപ്പൊക്കെ ആയി എല്ലാവരും കൂടെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അതാ നമ്മുടെ ആഷിക്കുണ്ട്, സെബിക്ക് അവിടെ നിൽക്കുന്നുണ്ട്, നവാസൊക്കെ ഉള്ളിൽ അങ്ങനെ പുറത്ത് ആ വൈബ് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ മഹാരാഷ്ട്ര എത്തിയത്. അപ്പോഴേ ഞങ്ങളോട് സ്ഥലം പറയാൻ മറന്നുപോയി, കാരണം അറിഞ്ഞില്ല. മഹാരാഷ്ട്ര കറക്റ്റ് അതൊരു അതാ സ്ഥലപ്പേര് അതാ പറഞ്ഞത്. മംഗളൂരു അല്ല, മംഗളൂരു ഒക്കെ എവിടെയാണ് എടുത്തു. ചിപ്ലിൻ അങ്ങനെ പറഞ്ഞിട്ടൊരു റെയിൽവേ സ്റ്റേഷനിലാണ്. ഇതാണ് ഗൈസ് നമ്മുടെ കൂടെയുള്ള അംബ്രാസ്. ഇത് വെള്ളം എൻ്റെ മുകളിലുണ്ട്. അപ്പൊ ഗൈസ് അവര് ഇങ്ങനെ നിന്ന് വൈബ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ട്രെയിൻ നിർത്തി എല്ലാവരും ഇറങ്ങുന്നത്. ഇവിടെ പ്രത്യേകിച്ച് സ്റ്റോപ്പില്ല, പക്ഷെ ട്രെയിൻ നിർത്തി എല്ലാവരും ഇറങ്ങി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മുന്നോട്ട് പോകണ കാഴ്ചകളും കൂടെ നോക്കാം. അപ്പോൾ നമ്മുടെ കേരളം കഴിഞ്ഞ് ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് കർണാടകയും മഹാരാഷ്ട്ര പകുതിയായി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് മുന്നോട്ട് പോകണ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഗൈസ് അങ്ങനെ മഹാരാഷ്ട്രയിലൂടെ ഏതോ കുഗ്രാമത്തോടെ നമ്മുടെ വണ്ടി ഇങ്ങനെ പതിയെ നിന്ന് കേട്ടോ. ഫുള്ള് കോടമഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം 8:30. സത്യം പറഞ്ഞാൽ ഫുള്ള് കോടമഞ്ഞ്, ഒന്നും കാണണില്ല. നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ സൂര്യനെ കുതിച്ച് ഫുള്ള് സീൻ. ഇപ്പം തണുപ്പ് അങ്ങോട്ട് മാറുന്നില്ല, ഒടുക്കത്തെ തണുപ്പുണ്ട്, നല്ല കോടമഞ്ഞുണ്ട്. അപ്പം അടുത്ത ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷൻ വരുന്നുണ്ടോയെന്നൊന്നും അറിയില്ല. വൈബ് ഭയങ്കര. മറ്റവരെ നമ്മുടെ മോർണിംഗ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെഡും ജാമും ഒക്കെ മനാപ്പൊക്കെ കൊണ്ടുവന്നതാണ്, ജാമും ബ്രെഡും. അപ്പോൾ നമ്മളിപ്പോൾ കാലത്തെ ഫുഡ് വന്നിട്ട് ബ്രെഡും ജാമും കഴിക്കുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉച്ചയ്ക്ക് ഒരു ഹെവി ആയിട്ട് കഴിക്കുള്ളൂ, കാരണം സോഫ്റ്റ് ആയിട്ട് മതി എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയത് കറക്റ്റായിട്ട് അറിയില്ല, അല്ലെങ്കിൽ അപ്ഡേഷൻ ചെയ്യാൻ മച്ചവരെ. അപ്പോൾ നമ്മൾ മുംബൈൻ്റെ ആ ഒരു ഭാഗത്തേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ട്രെയിനിൽ കാണുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വിദൂരതയിൽ മലനിരകളും കാര്യങ്ങളും കുറേ വീടും അവിടുത്തെ ചെറിയ ചെറിയ ഗ്രാമം കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ
അപ്പോൾ ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര ദൂരം ഈ ട്രെയിനിൽ തന്നെ ഇരിക്കണമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തുമ്പടി കിട്ടിയത്. ശരി, നാളെ മോർണിംഗ് ഒരു 9 ആകുമ്പോഴേ നമ്മുടെ ഈ ട്രെയിനിൽ നിന്ന് ഇറങ്ങുള്ളൂ. അതൊരു ട്രെയിനിലായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല കാഴ്ചകളൊക്കെ ഇനിയും വരും. അടിപൊളി വ്യൂ ആയിട്ട് ഒരു രക്ഷയിലാണ്. അടിപൊളിയുണ്ട്. എല്ലാവരും ഓഫായി ഗൈസ്, എല്ലാവരും തളർന്ന് തരിപ്പണായി. കാരണം ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. എല്ലാവരും ഇതാ ഫുള്ള് ഉറക്കത്തില്ല, ഫുള്ള് ടയേർഡായിക്കണം. മച്ചന്മാരെ അങ്ങനെ കുറേ നേരം ട്രെയിനിലിരുന്ന് പ്രാന്തായപ്പോൾ ഓണർമാർ ഇവരെല്ലാവരും കൂടെ ഒരേ ലുഡോ കളിയാട്ടാ. നമ്മുടെ ആശിക്ക് അവിടെ ഉണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്. എല്ലാവരും ബോറടിച്ചൊരു പരുവായിക്കണേ. ഇപ്പോൾ സ്ഥലം ഏകദേശം ഗുജറാത്ത് എത്തി. ഗുജറാത്ത് കഴിഞ്ഞ് ഞങ്ങളിപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ നല്ല എന്താ പറയുക, നല്ല ചേരി കാര്യങ്ങളൊക്കെ കേട്ടോ. അവൻ്റെ ലൈഫൊക്കെ ഞങ്ങൾ ഇങ്ങനെ ട്രെയിനിൽ നിന്ന് നോക്കിക്കൊടുക്കുക, ഞാനും ആഷിക്കും കൂടെ. അപ്പോൾ അതൊരു സ്റ്റോപ്പിലെത്തി, എന്താണ് വടവരയോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞ സ്റ്റോപ്പിലെത്തി. സംഭവം എവിടെയെന്ന് കറക്റ്റ് അറിയില്ല. അടുത്ത സ്റ്റോപ്പ് ഡൽഹിക്കാണെന്ന് തോന്നുന്നു. വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഈ ട്രെയിനിൽ വരികയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് നമുക്ക് ഡൽഹി എത്താൻ കഴിയും. കാരണം മെയിൻ സ്റ്റോപ്പുകളിൽ മാത്രമേ ട്രെയിൻ നിർത്താറുള്ളൂ. അങ്ങനത്തെ ഒരു ട്രെയിനാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് നേരമൊന്നും ചടക്കില്ല. പക്ഷേ 2 ദിവസം മസ്റ്റായിട്ട് നമുക്ക് വേണം. ഈ ഒരു വലിയൊരു എന്താ പറയുക റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ആ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അങ്ങോട്ട് മനസ്സിലാവണില്ല. ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ വഡോദര പറഞ്ഞിട്ടൊരു റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ എത്തിയിരിക്കണത്. അത്യാവശ്യം നല്ല തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ് തോന്നുന്നു കേട്ടോ. ടൗണും കാര്യങ്ങളൊന്നും ഒരു രക്ഷയില്ല. എന്താ അവസ്ഥ നോക്കിയാൽ തന്നെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഫുള്ള് ഇതാണ് ഹിന്ദി, ഇംഗ്ലീഷ്, പിന്നെ അതൊരു ഭാഷയും കൂടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് കറക്റ്റ് വായിച്ച് നോക്കിയാൽ പറയും. വേറൊരു ട്രെയിനും കൂടെ വരുന്നുണ്ട് കൈ. ഫുള്ള് സെറ്റാണ് മച്ചന്മാരെ. അപ്പം നമ്മൾ വേറൊരു കടയിൽ വന്നിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നില്ല. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഇവിടെ സ്പെഷ്യലായിട്ടുള്ള എന്തൊക്കെയുണ്ട്. എന്താണ് പറഞ്ഞത്? ദാൽ പൂരിയാ അങ്ങനെ എന്തോ ഒരു സ്പെഷ്യൽ സാധനമാണ്. അപ്പോൾ ഒരു 4 മേടിച്ചിട്ട് നമുക്ക് ട്രെയിനിൽ നിന്ന് അടിക്കാം എന്ന് പറഞ്ഞിട്ട്. ട്രെയിനോട് ഒരു 20 മിനിറ്റ് നിൽക്കും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ സാധനമൊക്കെ മേടിച്ച് നല്ല തിരക്കാട്ടോ. അവിടെ ഒടുക്കത്തെ തിരക്കാണ്, നല്ല തിരക്കുള്ള റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ കേസ് ഇതാണ് നമ്മുടെ സ്പെഷ്യലായിട്ട് ഒരു 5 പീസ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിനി വേഗം ട്രെയിനിൽ കയറുന്നു. ട്രെയിനിൽ എല്ലാവരും കൂടെ കഴിക്കുന്നു. ഒരു രക്ഷയില്ലാത്ത തിരക്കാട്ടോ. അവിടെ പോയപ്പോൾ അയാൾ അടി ഉണ്ടാക്കണം സാധനം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നിപ്പോൾ നമ്മുടെ ബോഗി S5 ആണ്. S5 കയറണം. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കയറണം. ഇത് ഇയാൾ ഓടിക്കാണ്, കൈ കഴുകാൻ പോയതാ. ഓക്കെ, നമ്മുടെ S3 അല്ലേ? നമ്മുടെ ആഷിക്ക് 2 പ്ലേറ്റിലെ സാധനങ്ങൾ കൊണ്ട് സപ്ലൈ നൈസാ. അമ്മേ ഒരുപാട് നടന്നു. തണുപ്പ് അടിച്ചു തുടങ്ങി പറഞ്ഞാൽ മതിയായ തണുപ്പ് ശരിക്കും അടിച്ചു തുടങ്ങിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഈ ടോയ്ലറ്റിൻ്റെ ആ സൈഡിലുണ്ടാകും. കാരണം മൂത്രമൊഴിക്കണം, വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എല്ലാവരും ഉണ്ട്, ആശിക്കുണ്ട്, മൂത്രമൊഴിക്കാൻ വന്നിരിക്കുകയാണ്. ഹെവി ടാസ്ക്കാണ്. ഇടയ്ക്ക് വരണം, വെള്ളം കുടിക്കണം. നല്ല തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡൽഹി എത്തണേ ഉള്ളൂ. ഡൽഹി ഇപ്പോഴല്ല, ഞങ്ങൾ നാളെ കാലത്ത് 9 ഡൽഹി എത്തുന്നത്. അപ്പോഴേക്കും ഒടുക്കത്തെ തണുപ്പാണ് അച്ഛന്മാരെ. അപ്പോൾ നമ്മുടെ കുറച്ച് ബ്രെഡും ജാമും ഉണ്ട്, പിന്നെ കുറച്ച് ചപ്പാത്തി ഉണ്ട്. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ ജാമൊക്കെ ചേർത്തിട്ട് നമ്മൾ അതും കൂടെ കഴിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അപ്പോൾ ഇന്നത്തെ ഒരു രാത്രി കൂടെയാണ് നമ്മൾ ട്രെയിനിലുണ്ടാവുക. നാളെ നേരം വെളുക്കുമ്പോൾ നമ്മൾ ഈ ട്രെയിനിൽ നിന്ന് ഇറങ്ങണമായിരിക്കും. അപ്പോൾ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കണം. ഇതാണ് നമ്മുടെ ഫുഡ്. നമ്മളൊന്ന് വൈകിട്ട് ഹെവി ആക്കാന്ന് പറഞ്ഞാണ്. പക്ഷേ ട്രെയിനിലെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സുഖം തോന്നിയില്ല ആർക്കും. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെയിലുള്ള ബ്രെഡും ജാമും ഞങ്ങളുടെയിലുള്ള ഫുഡ് തന്നെ വെച്ച് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ അച്ഛന്മാരെ ഞങ്ങളുടെ എന്താ പറയുക ഡൽഹി ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശമൊക്കെ സെറ്റായി. നല്ല തണുപ്പ് ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ജാക്കറ്റായി, ഗ്ലൗസ് കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ നാളെ മുതൽ വരുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ മതിയായ സെറ്റപ്പാണ്. കാരണം ഇനിയിപ്പോൾ ഷിംലയിലൂടെ ഒരു കിടിലൻ ട്രെയിൻ യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഇവിടെ കിടക്കുകയാണ്. നമ്മുടെ ടീമിലെല്ലാവരും കിടക്കുന്നുണ്ട്. എല്ലാവരും സെറ്റാണ്. തണുപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡൽഹി എത്താനാകുമ്പോൾ തന്നെ ഒടുക്കത്തെ തണുപ്പാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഫുള്ള് സെറ്റാക്കി. ഇന്നലെ തന്നെ തണുത്തിട്ട് കിടന്നുറങ്ങി. നമ്മളൊരു മഹാരാഷ്ട്രയ്ക്ക് എത്തുമ്പോഴാണ് ആയത്. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ടായിരിക്കും വരിക അതിനുള്ളത്. നമ്മളെല്ലാവരും വീഡിയോസ് കണ്ടു നോക്കുക, വെയിറ്റ് ചെയ്യുക. കിടിലൻ വീഡിയോസ് ആയിരിക്കും ഇനി അടുത്ത എപ്പിസോഡായിട്ട് വരാൻ പോണത്. അപ്പോൾ ബൈ, അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.
ബൈ. റഫീഖ ഒരു ബായ് കൊടുത്താ. അപ്പൊ അടുത്ത എന്നാ ഓക്കെ അല്ലേ? ആ അപ്പൊ അടുത്ത കിടിലെ വീഡിയോസിൽ വരാം. ബൈ, സീ യു.